ഹലോ ഗൈസ്, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം എയർപോർട്ടിലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി നടന്നപ്പോഴാണ് എൻ്റെ ഷൂ ലേസ് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നുണ്ടത്. അപ്പം ഞാൻ എവിടെ പോകണമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ പഠിക്കാനായിട്ട് ജർമ്മനിയിലേക്ക് പോകാനാണ് ഈ പാൻറ്റൊക്കെ തള്ളായിട്ടിരിക്കുന്നത്. നമ്മുടെ വിമാനം റെഡിയായെന്ന് തോന്നുന്നു. നമ്മളെ വിളിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മളിങ്ങനെ ഡക്കുടുക്കനെ ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ വീണ്ടും ലേസായി കിടക്കുന്നത് കാണുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ കിടക്കട്ട് പിന്നെ നോക്കാം. അങ്ങനെ ഞാൻ ഇവരെല്ലാം ക്യൂ ആയിട്ട് നടത്തിയിട്ട് ആ വിമാനം വന്നാന്ന് നോക്കാനായിട്ട് ഞാൻ പോയി. ജനന്തോട്ട് പോയപ്പോൾ അതാ ഒരു വിമാനം കിടപ്പുണ്ട്. പക്ഷെ അത് നമ്മുടേതല്ല. എന്നാലും നമ്മളത് വന്നാണുള്ളൂ. അങ്ങനെ നല്ല കുട്ടികളായിട്ട് എല്ലാവരും ക്യൂ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഹായ് ചേച്ചി, തൈങ്ങിനപ്പോൾ കണ്ടില്ലിരുന്നല്ലോ. അങ്ങനെ നമ്മളിതാ ഒരു വരാന്തയിലൂടെ ഡക്കുടുക്കിന് വീണ്ടും നടക്കുകയാണ്. ആ കുളലോകളി അഡക്ക് എഡുക്ക് അഡക്ക് എഡുക്ക് അഡക്ക് എഡുക്ക് അഡക്ക് എഡുക്ക്. പച്ചക്കുപ്പായക്കാരനവരുണ്ടല്ലോ. അങ്ങനെ നമ്മളിതാ വിമാനത്തിനകത്തെത്തിയിരിക്കുകയാണ്. സീറ്റിനായല്ലോ തിരച്ചിൽ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ നമ്മളത് 16B ആണ്. നടുക്കത്തെ സീറ്റും അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഫ്ലൈറ്റല്ലേ. വിമാനം കത്തണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന നല്ല തണുത്ത കാറ്റ് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈക്ക്